ചത്തുപോകും തള്ള ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാല് പെണ്ണിനെ കിട്ടാൻ പോലെ പെണ്ണ് കിട്ടണ്ടേ? ഞാൻ പെണ്ണ് കാണാൻ പോവായിട്ടാണ്. നിന്റെ ഈ ബാറിലെ പണിക്ക് യാതൊരു പെണ്ണാണോ നിക്കണത്? അതിനെന്താ കൊഴപ്പോ? നീ നേരം വിളക്കുമ്പോ പോവും, അന്തിക്ക് വരും. നീ എനിക്ക് ഒരു ക്വാർട്ടർ കൊണ്ടുവന്ന് തരും, ഞാനതടിക്കും. അങ്ങനെ ജീവിച്ചാ മതിയാ പോരെ. ആഹാ, എടാ ഞാൻ ചത്തു കഴിഞ്ഞാ എനിക്കുള്ളാസ് വെള്ളം തരാനാ, നിനക്ക് സമയത്ത് ഭക്ഷണം തരാനാ, ഒരു പെണ്ണ് വേണാ. വേണം, അതിന് കിട്ടണ്ടേ? കിട്ടണ്ടേ കിട്ടണ്ടേ? നീ എന്നോട് ചോദിച്ചോ, ഞാനെന്തിയാ ആരെയും പിടിച്ചിട്ട് പാടയും കേട്. നിങ്ങൾ ഈ നശിച്ച സ്വഭാവം കാരണം തന്റെ നാട് വിട്ടു പോയത്. എന്റെ ദൈവമേ, നല്ല കാര്യം ആണ് നാട് വിട്ടു പോയത്. പോയാലോ, അവിടെ ഈ പെണ്ണ് കിട്ടാ തുറത്തേനല്ലോ തന്നെച്ചാലോ പോയത്. ഒന്ന് കഴിഞ്ഞാ സ്വൈര്യം നിറഞ്ഞ തരൂല. പൗഡർ ഇട്ടൂട്, എന്നാലേ കളിക്കാൻ പറ്റുള്ളൂ. സ്പീഡ് കളിക്കാൻ അറിയാത്തല്ലേ. എന്താ പറയാ, ബാലേട്ടനെ വിടാൻ പ്ലാൻ ഇല്ലേ? പെണ്ണൊന്നും കിട്ടുന്നില്ല പാവ. സുഹൃത്തുക്കളെ, എല്ലാരും ഒരു 10 മിനിറ്റ് ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. 10 അല്ല 15 മിനിറ്റ് വരും. പ്രേമേട്ടൻ പറ പറഞ്ഞു കൊടുക്കുന്നു. വേറെ ഒന്നല്ല, നമ്മുടെ പ്രേമന്റെ കല്യാണം നടക്കാൻ പോകുന്നു. 250-ാമത്തെ പെണ്ണ് കാണല് ആഘോഷിക്കും. നമുക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇനിയാ കളിക്കണ്ടേ? മായിലും ചൊക്കയിലും ഒന്നും പ്രേമന് പെണ്ണുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇതങ്ങനെയൊന്നല്ല, പ്രേമന് വേണ്ടി മാത്രം ജനിച്ച പെണ്ണായി. ജാതകാണെങ്കിൽ സൂപ്പർ, ചെറിയ പ്രായവും സൗന്ദര്യം എന്ന് പറഞ്ഞ അപ്സരസ്. അതിലെന്തോ പണിയുണ്ടല്ലോ. ഏതാ പെണ്ണ്? ടിക്ടോക്കിലുണ്ടാ? അല്ല, ഞാൻ കണ്ടുപിടിച്ചാ. അയ്യോ, നിർത്തര നിന്റെ വളിച്ച തമാശ. അതിപ്പോ സ്കോപ്പില്ല. ബാലേട്ടൻ പറ. ഇത് നല്ല തങ്കം കാച്ചി പോലത്തെ പെണ്ണാണ്. പ്രേമന് വേണ്ടി ജനിച്ച കുട്ടിയാന്നാ എനിക്ക് തോന്നുന്നു. അമ്മായിരത്തെ വർത്താനം ഇവിടെ പറയട്ട് പറഞ്ഞു. കഴിഞ്ഞ 10-45 പെണ്ണാണല്ലോ ഇയാൾ തന്നെയാന്ന് പറഞ്ഞു. നാളെ പെണ്ണ് കാണാൻ പോകുമ്പോ നിങ്ങളും കൂടി വേണമെന്ന ഇവന്റെ ഒരു ആഗ്രഹം. എന്താ അറിയോ, നിങ്ങളെ കൂടുതൽ കാണാൻ രസമുള്ള ഒരു മുഖം എന്റേതാണല്ലോ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാല് എനിക്കൊരു പഞ്ച് കിട്ടണേ. കാണാൻ രസമില്ലാത്ത നിങ്ങളെ മാറ്റ കുറച്ച് ആൾക്കാർ അതിന് വേണ്ടിട്ട് വൈകുന്നേരത്തെ കുപ്പി ഓക്കാണെങ്കിൽ നമ്മൾ റെഡി. കുപ്പി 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 24 മണിക്കൂറും കുപ്പി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മുളക്കുപ്പി വാങ്ങി തന്നെ. അത് ഇതും കൂടെ നോക്കാം, നടന്നില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാനില്ല. അതിനല്ലേ ഒരു കുപ്പി ഞാൻ ഓഫർ ചെയ്ത്. എന്തായാലും സോമനടി ഒത്തു വന്ന സ്ഥിതിക്ക് പൊളിക്കോ പോയിക്കോളെ. എനിക്ക് നാണാവൂല, എന്നെ പോലെ വെള്ളടിച്ചു നടക്കുന്ന ആണുങ്ങളെയൊക്കെ ബുദ്ധിയുള്ള പെണ്ണുങ്ങളെ കിട്ടുക. ബാറിൽ പോകുമ്പോൾ അങ്ങ് പോന്നിന്. നമ്മുടെ ടീം തന്നെ പറ്റിയ കുറെ കുരങ്ങന്മാരെയും കൂട്ടിട്ടുണ്ട്. പെണ്ണ് കേട്ടാ നടക്കുന്നത്. ഞാൻ വിചാരിച്ച താനീ കൂടെ എന്റെ അച്ഛനാന്ന്. കുട്ടി നല്ല പെർഫോമൻസ് ആണല്ലോ ബാലേട്ട. കുട്ടി വിചാരിക്കുമ്പോൾ എനിക്ക് അത്ര പ്രായമൊന്നുമില്ല. ഈ ചിങ്ങ വന്നു കഴിഞ്ഞാൽ 30 ആവും, അത്രേ ഉള്ളൂ. 29. അതെടോ, 10 വർഷം മുമ്പുള്ള ചിങ്ങത്തിലായിരിക്കും 30. അത് കറക്റ്റാണ്. ഇതിപ്പോ ഒന്നുമില്ല ബാലട്ട, ഈടെ പെണ്ണുങ്ങളെ വെക്കുന്നൊന്നുമില്ല. മര്യാദക്ക് എണീച്ചു പോവാൻ നോക്ക്. ഇതേ നീ വീട്ടിൽ വന്നവരെ. ഈ കുട്ടി പെർഫെക്റ്റ് ആട്ടോ. ഇതൊക്കെ എന്റെ പരിപാടിയാ നിനക്കറിയാം. പോയട്ടെ, എന്ത്?
എന്നോട് ക്ഷമിക്കണം, ഞാൻ വേണമെന്ന് വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അത് അവൾ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് കാണണം എന്നുള്ള മോഹം കൊണ്ടാ. സോറി. കുട്ടി മേരട അല്ല, നല്ലൊരു മനസ്സുണ്ട്, നല്ലൊരു പുയ്യാപ്പിളം കിട്ടും. അല്ല, അതേതാ പുയ്യാപ്പിള, കമ്മീഷൻ കിട്ടുന്ന കാര്യമായി ഉണ്ടാ? പുയ്യാപ്പിളങ്ങളെ വാപ്പ, ഇനി ഇങ്ങോട്ടില്ലേ മോളെ. നീ നല്ലോണം കുടിച്ചിട്ടുണ്ട് അല്ലെ, ഇങ്ങനെ ഒരു ചീത്ത സ്വഭാവം നിനക്കില്ലേ? ചീത്ത സ്വഭാവം ആദ്യമായിട്ട് പൊന്നാണം പോയെടുത്തിങ്ങനെ അപ്പം മനസ്സാക്കിട്ട് വന്നു. ഓള് പറഞ്ഞിട്ടില്ല എനിക്ക് എന്റെ അച്ഛന്റെ പ്രായം ഉണ്ട്, വെള്ളക്കെ നാട് കൊടുക്കണം എന്ന് പ്രേമ. ഓള് പറഞ്ഞൊരു കാര്യമുണ്ട്, ചില സത്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. നല്ല പെണ്ണ് കുഴപ്പമില്ല, ഉള്ളിലേക്ക് കല്യാണം കഴിക്കണം, പണ്ടാരടങ്ങി പോട്ടെ. ഇനി പ്രാഗല്ലത് ഇങ്ങനെ പ്രാഗം പാടില്ല, അത് ഇന്റെ ഉള്ളിലേക്ക് എങ്ങനെ കേറുന്നത്? നീ തന്നെ അവളെ കെട്ടണം, എന്നിട്ട് അവളെ അനുഭവിക്കണം. ബാലേട്ടാ, നമ്മളെ പ്രേമേട്ടന് പറ്റിയ ഏതെങ്കിലും പെണ്ണുണ്ടോ ഇനി നിങ്ങളെ കസ്റ്റഡിയിൽ? പിന്നെ ഇവനാ ഇത് ജനിച്ച ഞാൻ കഴിക്കില്ല, നിങ്ങൾ എന്താക്കണ്ട ഓളെ വിട്ടേക്ക്. എന്നിട്ടൊരു പെണ്ണിനെ പ്രേമിച്ചിട്ട് വളച്ചൊടിച്ച കല്യാണം. ആറ് കൊല്ലം ഇങ്ങനെ നടക്കുന്ന നേരം കൂടെ പ്രേമിച്ചാ മതിയനും. ഇയാളെ വർത്താനം കേട്ടിട്ടും ഇന്റെ ഈ ഏരിയയിൽ വന്ന് നീ പ്രേമിക്കണം. ഇനി പ്രേമിച്ച ശരിയാകും. പ്രേമിക്കുന്നതിന്റെ മോശം എന്ന് പറയുന്നത് ഈ കുട്ടി നോക്ക് അല്ലെ. ആ കുട്ടി എങ്ങനെ ഉണ്ടാവും? ദാവിരുന്ന കുട്ടി, ഏ നല്ല രസല്ലേ? ദേ എണീക്ക്, നല്ല കുട്ടിയല്ലേ, ഇങ്ങക്ക് ഓളെ പ്രേമിച്ചൂടെ? ഏ അതിന്റെ റൈറ്റ് പോരാ. ഈ പിന്നെ പൃഥ്വിരാജിന്റെ ഐറ്റം ആണല്ലോ. ആ കുട്ടി നീല ഗ്ലാമർ ലേശം കൂടുതലല്ലേ. ഇതൊക്കെ നിന്റെ ചങ്ങായിമാരെ താൻ ലീവ് എടുത്ത് കറങ്ങിയെടുക്കും. ശമ്പളം അത് കട്ടാണ്. മൂപ്പര് ഭയങ്കര കളിപ്പിലാണല്ലോ. മൂപ്പര് സ്വഭാവം ഇങ്ങനെ, പക്ഷെ ഭയങ്കര സ്നേഹ. എന്നാ പിന്നെ നമുക്ക് ഒന്ന് ആഘോഷിക്കാലോ അതിന്റെ പേരില്. എന്നാ ഒരു കുപ്പി ഒട്ടിച്ചാലോ. ആ ഇന്നത്തെ ശമ്പളം നേരത്തെ എടുത്ത് നന്നായി. ഇതേ നിന്റെ കൂട്ടുകാരികൾ വരുന്നുണ്ടോ? മനുഷ്യൻ ഇവിടെ ബോറടിച്ച് പണ്ടാരടങ്ങി. എന്റെ കൂടെ ഇരിക്കുമ്പോളോ? ഇനിക്ക എന്നാ ഇനി കൊറേ കാലം പണ്ടാരടങ്ങേണ്ടി വരും, ചിലപ്പോ ജീവിതകാലം മുഴുവൻ. അവര് വരുന്നുണ്ട്, ഇനി എനിക്ക് പോവാലോ. എന്നാ നീ വിട്ടോ മോനെ പ്രണവി, ബോറടി മാറ്റാനായി കെ രാഘവൻ മാഷിന്റെ കൊറേ പാട്ടുകൾ എടുത്തുന്ന കേക്ക്. ഓക്കെ, മംഗമാരിലെത്തിയല്ലോ. നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചോ, ഞങ്ങള് വേണമെങ്കിൽ നടത്തി തരടി. അവന് ഇഷ്ടം തന്നെയാ. അയ്യോ വേണ്ടായേ, നിങ്ങളെന്തിനാ കാണണമെന്ന് പറഞ്ഞ്? സത്യത്തിൽ ഇത് പറയാൻ തന്നെയാ, നമുക്കിതങ്ങ് പ്രൊസീഡ് ചെയ്താലോ. പൂത്ത കാശ. നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഓന്റെ ചങ്ങായിയെന്ന്? അത് അന്നോ ഇന്നോ എന്നോ അങ്ങനെ തന്നെയാ. ആ ലിസിയോട് ഇനി എന്ത് പറയും? ഓ, ഓളിങ്ങളെ ചട്ടം കെട്ടിയതല്ലേ. ഓക്കെ, ഓക്കുള്ളത് ഞാൻ കൊടുത്തോളാം, എന്നാ നമ്മൾ വിട്ടാലോ. നീയപ്പോ വന്ന ഇന്ന് ബാങ്ക് പോന്നില്ലേ? ലളിതമ്മ കൊറേ നേരം കാത്തുന്നു, പിന്നെ ഒറ്റക്ക് പോയി. അല്ല അതെല്ലാം വിട്, നീ ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മോത്തേക്ക് നോക്ക്. അതെ കൂട്ടുകാർ കാര്യമെല്ലാം പറഞ്ഞു, നീ ഇങ്ങോട്ട് നോക്കിയേ. എന്നാ കല്യാണോ? എടി അത് ഞാൻ ചുമ്മാ. എന്താടോ എനിക്കെന്താ പറ്റിയേ? അതോ അത്രക്ക് ഭാരമായോ ഞാൻ? അതല്ലടി, നിനക്കൊരു ജീവിതം വേണം, അല്ലെങ്കിൽ പിന്നെ എന്റെ അവസ്ഥയാവും. ലിസക്ക അതിനത്ര പ്രായമൊന്നും ആയിട്ടില്ല,
ഇനി ഒരുപാട് സമയമുണ്ട്. അച്ഛനും അമ്മയും പോയപ്പോ ലിസ അനാഥയായി. ഉണ്ടായ കടം തീർക്കാൻ വേണ്ടി ഉള്ള പോരയും വിറ്റ് തെരുവിലിറങ്ങണതിന് മുമ്പേ നീ എന്നെ കൂട്ടി. എനക്ക് തന്നെ മതി, ഞാൻ ഹാപ്പിയാ. അയ്യോ, ലിസ കൊച്ചി സെന്റി അടിക്കുന്നു. എടോ, എല്ലാവരും ഒരു തരത്തിൽ ഒറ്റക്കന്നെയാ. പിന്നെ ഒരു കുടുംബം പോലെ ഇങ്ങനെ ഒന്നിച്ചു പോകുന്നു. അപ്പൊ നമുക്ക് എല്ലാരും ഉള്ളത് പോലെ തോന്നും. നമുക്കത് പോരെ. നിനക്കൊരാള് വേണടി. ഒരു ചേച്ചിയുടെ സ്ഥാനം നീ എനിക്ക് മനസ്സിൽ തരുന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അതിന് ശ്രമിക്കും. എന്നാ ഈ ചേച്ചിയും കൂടി ഒന്നിനെ കണ്ടെത്ത്. നിറ്റു പോരെ അനീതി. എന്റെ കാര്യം പിന്നെ നോക്കാം. നോക്കാം. നാളെ ബീച്ചില് പരിപാടി ഉള്ളതാ, അത് മറക്കണ്ട. ആദ്യം അതിന്റെ കാര്യങ്ങൾ നോക്ക്, ബാക്കിയൊക്കെ പിന്നെ. ഞാൻ എത്ര ഭാഗ്യവാനാണ്. ജൂനിയർ ത്രിവിൻ വരാൻ പോവല്ലേ, ഈ സമയം നീ സന്തോഷിക്കല്ലേ വേണ്ടേ. എന്നെ കൂടെ ഒന്നും പറയിപ്പിക്കാ, ഓരോന്നും പറഞ്ഞ എന്നെ മോഹിപ്പിച്ചിട്ട്. നീ ഇങ്ങനെ ചിടുങ്ങാൻ നിക്കല്ലേ. പിണറായി സഖാവ് പറയുന്ന കേട്ടിട്ടില്ലേ, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവൂന്ന്. അതേപോലെ നമ്മളെ മോനെന്ന് വരട്ടെ, എല്ലാം ശരിയാവും. പുതിയ വീടിന്റെ തറ ഞാൻ കെട്ടിയിട്ടുണ്ട്. ഇവിടെ വന്ന അന്ന് മുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങിയതാ എല്ലാം ശരിയാവും പോലും. ഈ വീട്ടിൽ എന്താ ഉള്ളത്? ഈ കട്ടിലല്ലാതെ. കട്ടിലിനെ അങ്ങനെ നിസാരമായിട്ട് കാണരുത്. ഈ ദാമ്പത്യ ജീവിതത്തിന്റെ അടിസ്ഥാനം തന്നെ കട്ടിലാണ്. പിന്നെ ഈ കട്ടിലിന്റെ ഗുണം നീ കുറെ കണ്ടതല്ലേ. നിങ്ങളുടെ ഈ വാക്ക് കേട്ടിട്ടെ എന്റെ അമ്മേനെ എഡിനെ ഉപേക്ഷിച്ച് എനിക്കിത് കിട്ടണം. എന്തായിരുന്നു ഒലിപ്പിക്കൽ? നിനക്കിത് ഒലിപ്പിക്കലായിട്ട് തോന്നും. ആത്മാർത്ഥ സ്നേഹത്തിന് മണിമാളികയെന്നോ ചെറ്റക്കൂടലൊന്നും ഇല്ല. പ്രണയത്തിന്റെ എമ്പളമായ രമണനെയും ചന്ദ്രികയും കുറിച്ച് നീ കേട്ടിട്ടില്ലേ? രാജകുമാരിയായിരുന്ന ചന്ദ്രികയുടെ പ്രണയം പോലും വെറും മാറ്റിടേനായിരുന്ന രമണനോടായിരുന്നില്ലേ? അതായിരുന്നു ആത്മാർത്ഥ പ്രണയം. ഏട്ടാ, കുറച്ച് കഞ്ഞി എടുക്കട്ടെ. ആരോട് പറയാൻ. നീ ഒരു കാര്യം ചെയ്യ്, നീ എഴുന്നേറ്റ് നമുക്ക് പാർക്കിലേക്ക് ഒന്ന് പോവാം. രാത്രി ഒരു മണിക്ക് ഇറങ്ങി വന്നപ്പോ അതൊന്നും പറഞ്ഞില്ലല്ലോ. ഇതൊന്നും അറിയാണ്ടാണോ? ഇത്ര നാളായിട്ടൊരു സാരി ഉടുക്കാനും അറിയില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ ഉടുക്കാൻ ഭയങ്കര പാടാ. ഇത് വളി ചൂരുന്നതിന്റെ അത്ര എളുപ്പമല്ല ഉടുക്കാൻ. എനിക്കിതൊന്നും വേണ്ട. ഞാൻ എന്തിനാണ് സാരിക്ക് ഇത്ര നീളാ കണ്ടുപിടിച്ചത്? ഒരുങ്ങിയത് മതി, വാ, സമയം കുറേ. വാ, എങ്ങനെ കണ്ട? മൂന്ന് ബൈക്കുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് മാറി മാറി സവാരി ചെയ്യാൻ. ബൈക്കെങ്കിലും ഉണ്ടല്ലോ. ബൈക്ക് മാത്രമല്ല, നീ ഒന്ന് മനസ്സ് വെച്ചാൽ ഈ ബൈക്കിനൊക്കെ കൂടുതലൂടെ കുട്ടികൾ ഓടി നടക്കും. അല്ല, ഇപ്പോഴത്തെ പെട്രോൾ വില വെച്ച് നോക്കുമ്പോ ബൈക്ക് ഓടുന്നതിനൊക്കെ നല്ലത് കുട്ടികൾ ഓടുന്നതാ. ഇതിന്റെ ജാവി അല്ലേ ഇത്? പിടിച്ചിരുന്നോ, എനിക്ക് സ്പീഡ് അല്പം കൂടുതലാ. അതെനിക്കറിയാലോ.